ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ കൊഞ്ചാണ് കിട്ടിയത്. അപ്പം കുറച്ച് താമസിച്ചാണ് കിട്ടിയത്. അപ്പോൾ വറുത്തരച്ചിട്ട് തീയൽ വയ്ക്കാനുള്ള സാവകാശമൊന്നും ഇല്ല, ഒരുപാട് വൈകിപ്പോയി. അപ്പോൾ വിചാരിച്ച് കൊഞ്ച് പച്ചയ്ക്ക് അരച്ച് എങ്ങനെയാണ് ഒരു കറി വെക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കൊഞ്ച് അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെക്കാം. ആ തക്കാളിയുടെ ടേസ്റ്റാണ് മുന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പഴുത്ത തക്കാളി വേണ്ട, അല്ലാത്തതാണ് നല്ലത്. പിന്നീട് ഒരു ചട്ടിക്കകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആ സവാള ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു സവാള മതി, കൊച്ചുള്ളിയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. പിന്നീട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് വഴറ്റുവാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് വഴണ്ട് കിട്ടും. അതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട്, ഇത് ഇവിടുത്തെ പച്ചമുളകായതുകൊണ്ട് നല്ല എരിവുണ്ട്. പിന്നെ തക്കാളി ഇട്ട്, കറിവേപ്പില ഇട്ട്, എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് കൊച്ചുള്ളി, അല്പം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ പെരിഞ്ജീരകപ്പൊടി. ആ പെരിഞ്ജീരകപ്പൊടിയാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. എന്നിട്ട് ഇത് അല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തി അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ബ്രൗൺ കളറാണ്ട്, ഇങ്ങനെ ഒരു ലൈറ്റ് കളറിൽ നമുക്ക് വഴണ്ട് കിട്ടിയാൽ മതി. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ലതായിട്ട് അരഞ്ഞ അരപ്പായിരുന്നു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ ആ പച്ച മണമൊന്ന് മാറുന്ന വരെ ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കാം. ചെറിയൊരു തിള വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഇച്ചിരി ഒന്ന് കുറുകിയിരിക്കണം, എന്നാലേ അതിൻ്റെ ഒരു രുചി വരത്തുള്ളൂ. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. തിളയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി തിള വന്നു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് കൊഞ്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ വഴറ്റാൻ ഞാൻ കൊഞ്ചിടാൻ കൊച്ചും ഒരുപാട് ഇതായാലും റബ്ബർ പോലെ അങ്ങായിപ്പോവും. ഇപ്പോൾ ഈ പരുവത്തി ഇട്ടാൽ കുറച്ച് സമയം അത് തിളച്ച് കൊഞ്ചൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കങ്ങ് ഓഫ് ചെയ്യുകയും ചെയ്യാം. ശങ്കറിന് വലിയ ഇഷ്ടമാണ് കൊഞ്ച് കറി വലിയ താല്പര്യമില്ല, എന്നാലും ഞാനങ്ങ് വെക്കുക. നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ അടച്ച് വെച്ചാൽ തിളച്ച് തൂവി വെളിയിലോട്ട് വരും. അതാണ്ട് എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഇപ്പം ഏകദേശം കൊഞ്ചും വേവാറായി, നല്ലതായിട്ട് വെന്ത് കാണുന്നുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇനി ഒരു ഇച്ചിരി നേരം കൂടെ നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കടുക് വറുത്തൊഴിക്കാം. ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി കടുവിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്കും കറിവേപ്പിലയും കൊച്ചുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ നല്ലതായിട്ട് കറിവേപ്പില എല്ലാം കൂടെ കടുക് വറുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് താളിച്ചിട്ട് ഇളക്കി അടച്ചു വെക്കാം.
കണ്ടോ ഇപ്പം നല്ല കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കുറുകി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.